ശാശ്വതീകാനന്ദയുടെ മരണം സംബന്ധിച്ച് ദുരൂഹത ബാക്കിയാണെന്നും ബിജു രമേശ് പറഞ്ഞത് സത്യമാണെന്നും സ്വാമി ശിവാനന്ദഗിരി. തുഷാർ വെള്ളാപ്പള്ളി ശാശ്വതീകാനന്ദയെ ദുബായിൽ വെച്ച് മർദ്ദിച്ചതായി സ്വാമിയുടെ വിശ്വസ്തനടക്കമുള്ളവർ തന്നോട് പറഞ്ഞിരുന്നതായും ശിവാനന്ദഗിരി വ്യക്തമാക്കി. പോസ്റ്റ്മോർട്ടത്തിലടക്കം ദുരൂഹത ബാക്കിയാവുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. 35 വർഷം സ്വാമി ശാശ്വതീകാനന്ദയുടെ ആത്മമിത്രമായിരുന്നു മഹർഷി മലയാള ഗുരുകുലം ട്രസ്റ്റ് പ്രസിഡന്റ് ശിവാനന്ദഗിരി. ശാശ്വതീകാനന്ദയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാണിച്ച് ശിവാനന്ദഗിരി കോടതിയെ സമീപിച്ചിരുന്നു. അന്നും ഇന്നും സ്വാമി പറയുന്നു പോസ്റ്റ്മോർട്ടത്തിലും റിപ്പോർട്ടിൽ പോലും ദുരൂഹത ബാക്കിയാവുന്നുവെന്ന്. ഡോക്ടർ സ്വാമി ബോഡി എടുത്ത് പുറത്തിട്ടയാളാണ് ഇതൊക്കെ പരിശോധിക്കുന്നത്. അതിനോട് തൊട്ട് തന്നെ ആശുപത്രിയുണ്ട്. അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇവർ പരിശ്രമിക്കാതെ അവിടുന്ന് കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയിട്ട് മരിച്ചു വീണ് പ്രൂഫ് ചെയ്യാനാണ് ഇവർ മെനക്കെട്ടത്. അത് തന്നെ നമ്മുടെ ആദ്യത്തെ സംശയം. ബിജു രമേശ് പറഞ്ഞത് സത്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അല്ല, സാധ്യത പങ്കുള്ളതിൻ്റെ സാധ്യതയും രേഖയുള്ളത് ഉള്ളപ്പോഴേ ബിജു രമേശിനെ പോലുള്ള വിവരമുള്ളവരുണ്ടെങ്കിൽ പറയില്ല. അത്ര എന്തും തൊള്ളയത്തൊന്നും വിളിച്ചോർന്ന സ്വഭാവക്കാരനല്ല. അതുകൊണ്ട് അയാൾക്ക് എന്തെങ്കിലും കാര്യമായി രേഖയുണ്ടായിരിക്കണം. തുഷാർ വെള്ളാപ്പള്ളി ദുബായിൽ ശാശ്വതീകാനന്ദയെ മർദ്ദിച്ച വിവരം തനിക്കറിയാമായിരുന്നുവെന്നും ശാശ്വതീകാനന്ദയുടെ വലം കൈയായിരുന്ന ജോയ്സൺ ഇത് തന്നോട് പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആ ഒരിക്കലേ ആ ജോയ്സൺ എന്നെ കാണാൻ വന്നപ്പോൾ എൻ്റെ ഒരു സൂചന പറഞ്ഞായിരുന്നു. ഒരു ജോയ്സൺ ഉണ്ട് അവിടെ. സ്വാമി അവിടെ ദേഹോപദ്രവം ചെയ്തു. പിന്നെ തുഷാരാണോ എന്ന് പറഞ്ഞു. എന്നാണ് അവർ പറഞ്ഞത്? അല്ല, സ്വാമിക്ക് ഇവിടെ വന്നിട്ട് അവിടെ നിന്ന് എന്തോ മാനസികമായിട്ട് പ്രശ്നമുണ്ടായി. എന്നിട്ട് സ്വാമി അവരുടെ കൂടെ വരാനുള്ള സ്വാമി തനിച്ചാണ് വന്നിരിക്കുന്നത്. എസ് എൻ ഡി പി ട്രസ്റ്റ് ശിവഗിരി മഠത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ എന്നും വഴികൾ അന്വേഷിച്ചിരുന്നുവെന്നും സ്വാമി ശിവാനന്ദഗിരി കൂട്ടിച്ചേർത്തു. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ജെയിൻ കല്യാശ്ശേരിക്കൊപ്പം PV ജോഷില.